ഇവിടെ ഒന്ന് പിടിച്ചതിന് ശേഷം ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ. ഓട്ടോക്കാരൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പുതിയ വീഡിയോയുമായി വന്നിരിക്കുന്നത് ബജാജിൻ്റെ ഇസഡും XYയും ഉപയോഗിക്കുന്നവർക്ക് ആയിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് എങ്ങനെ പരിഹരിക്കാം എന്ന ഒരു വീഡിയോ ആണ് ഇത്. 2018ഉം 2019ഉമാണ് ഈ കംപ്ലൈൻറ്റ് അധികം കണ്ടുവരുന്നത്. ഈ കംപ്ലൈൻറ്റ് എന്തെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ഓട്ടോക്കെ പോയി പെട്ടെന്ന് റിവേഴ്സ് എടുക്കേണ്ടി വന്നാൽ, ഇങ്ങനെ റിവേഴ്സ് എടുക്കേണ്ടി വന്ന റിവേഴ്സ് ഇങ്ങനെ ഇട്ടെടുക്കാൻ നേരത്ത് ഭയങ്കര ഒരു സൗണ്ട്, അതായത് കറക്റ്റായിട്ട് ഗിയർ വീഴാണ്ട് ഭയങ്കര ഒരു സൗണ്ടോടുകൂടി വണ്ടി നീങ്ങാതെ നിൽക്കുകയും പിന്നെ രണ്ടാമതൊന്ന് എടുത്ത് ക്ലിയറാക്കി ഇട്ട് കഴിഞ്ഞാൽ റിവേഴ്സ് പോവുകയും ചെയ്യും. ഈ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഗിയർ ബോക്സൊക്കെ പൊട്ടി തകർന്ന് പോണ തരത്തിലുള്ള സൗണ്ടാണ്. അപ്പോൾ ഈ വണ്ടിക്കും അങ്ങനെ സൗണ്ട് ഉണ്ടായി. അങ്ങനെ ഞാൻ വർക്ക്ഷോപ്പിലൊക്കെ പോയി ചോദിച്ചപ്പോൾ പറഞ്ഞ് മെക്കാനിക്ക് പറഞ്ഞ് ഇതൊന്ന് വലിച്ചൊക്കെ ഇട്ടാൽ മതി, അപ്പോൾ ക്ലിയർ ആയിക്കോളും എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വലിച്ചൊക്കെ ഇട്ടിട്ടും ചില സമയത്ത് പിന്നെ ആ സൗണ്ട് വരും. പലപ്പോഴായിട്ട് റിവേഴ്സ് ഗിയർ ഇടുമ്പോൾ ഈ സൗണ്ട് ഭയങ്കരമായിട്ടുള്ള സൗണ്ടാണ്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പ്രയാസമാണ്. നമ്മുടെ ഗിയർ ബോക്സൊക്കെ തകർന്ന് പോകുമെന്ന് നമുക്ക് തോന്നും. അങ്ങനെ ഞാൻ ഈ കേബിളിൽ, അതായത് റിവേഴ്സിൻ്റെ കേബിൾ നോക്കിയപ്പോൾ ഇവിടെ ഒരു അഡ്ജസ്റ്റർ ഞാൻ കണ്ട്. അപ്പോൾ ഈ അഡ്ജസ്റ്റർ ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്താൽ ഇത് മാറാൻ സാധ്യതയുണ്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഈ അഡ്ജസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ച്. അപ്പോൾ ഇത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ സൗണ്ട് മാറി. നല്ല അടിപൊളി റിവേഴ്സൊക്കെ പെട്ടെന്ന് വീണ് ഒരു സൗണ്ടും ഇല്ലാതെ ബാക്കോട്ടൊക്കെ യാതൊരു കുഴപ്പമില്ലാതെ ബാക്കോട്ടൊക്കെ പോകാൻ തുടങ്ങി. അപ്പോൾ ഈ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് തന്നെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു 10ൻ്റെ സ്പാനറും ഒരു 12ൻ്റെ സ്പാനറും ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വയം ഇത് ചെയ്ത് ക്ലിയറാക്കി എടുക്കാവുന്ന. അപ്പോൾ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവരും എൻ്റെ സബ്സ്ക്രൈബേഴ്സും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്, ഞാൻ പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു മെക്കാനിക്കല്ല. അതായത് എൻ്റെ ജോലി ഡ്രൈവിംഗ് ആണ്. പിന്നെ ഞാൻ ഓടിക്കുന്ന വണ്ടികൾ, എനിക്ക് ചെയ്യാൻ പറ്റുന്ന പണികൾ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അത് ഏത് വണ്ടിയായാലും. ഞാൻ അംബാസഡറിലാണ് തുടങ്ങിയത്. ആ അംബാസഡർ ഓടിച്ചുകൊണ്ടിരുന്നപ്പോഴും അതിൻ്റെ ഒരുവിധം പണികളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന പണികൾ ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. മുമ്പ് ഞാൻ കോളീസ് ഓടിച്ചിരുന്നു. കോളീസ് ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. ഇനോവയും ഓടിച്ചിട്ടുണ്ടായിരുന്നു. ഇനോവയും ഞാൻ തന്നെയാണ്, എനിക്ക് ചെയ്യാൻ പറ്റുന്ന പണികൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അത് ഇപ്പോൾ ടെമ്പോ ട്രാവലറും അതും ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ CNG ഓട്ടോറിക്ഷ എടുത്തപ്പോൾ അതിൻ്റെ ഒരുവിധം പണികളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും എന്നെ പ്രൊഫഷണലായിട്ട് ഒരു മെക്കാനിക്കായിട്ട് കാണരുത്, മനസ്സിലായോ? അപ്പം ഞാൻ ചെയ്യുന്ന CNGയിൽ ചെയ്യുന്ന പണികൾ ഉപകാരപ്രദമെന്ന് തോന്നുന്നത് കൊണ്ടാണ് നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. ഈ കാര്യം എൻ്റെ മുൻ വീഡിയോയിലും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാനിപ്പോൾ ഇത് ഓൾറെഡി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഞാൻ നിങ്ങൾക്കൊന്ന് റിവേഴ്സ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം. സൗണ്ട് ഉണ്ടോ, കേൾക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ ഇത്ര പ്രാവശ്യം എടുത്തിട്ടും റിവേഴ്സ് പോകുമ്പോൾ ഒരു സൗണ്ട് പോലും കേട്ടിട്ടില്ലല്ലോ. ഗിയർ വീഴാതെ ഇരിക്കാനുള്ള ഒരു സൗണ്ട്, എന്നുള്ളൊരു സൗണ്ട് പോലും കേട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ അഡ്ജസ്റ്റ് ചെയ്തതുകൊണ്ടാണ് സൗണ്ട് കേൾക്കാഞ്ഞത്. അപ്പോൾ ഈ അഡ്ജസ്റ്റ് എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. റിവേഴ്സ് കേബിളിലെ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അറിയാൻ പാടില്ലാത്തവർക്കുള്ള അറിവിലേക്കായിട്ടാണ്. ഇതാണ് റിവേഴ്സിൻ്റെ കേബിൾ വന്നത്. ഇത് ലിവർ. ഈ കേബിളിലെ അഡ്ജസ്റ്റ്മെൻറ്റ് ഇതിവിടെയാണ് കിടക്കുന്നത്. ഇതിപ്പോൾ ഓൾറെഡി ഈ കാണുന്ന ത്രെഡ് കംപ്ലീറ്റ് ഇതിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുകയായിരുന്നു. ഈ അകത്തേക്ക് കയറിയിരിക്കുമ്പോഴാണ് കുറേ നാൾ കേബിൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ കേബിൾ വലിയും. അങ്ങനെ കേബിൾ ലൂസാകുന്ന കേബിളിനെ അഡ്ജസ്റ്റ് ചെയ്യാനാണ് ഈ സിസ്റ്റം ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലൂസാകുന്നതനുസരിച്ച്
ഈ ത്രെഡ് പുറത്തേക്ക് ഇടാവുന്നതാണ്. ഇപ്പം ഞാനിത് മാക്സിമം പുറത്തേക്ക് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പം ഇത് കുറേ നാളായി ഈ വണ്ടി എടുത്തിട്ട് കേബിൾ മാറിയിട്ടില്ല. ഏകദേശം 4 വർഷത്തോളമായി കേബിൾ കിടക്കുന്നത്. അപ്പോൾ ഈ കേബിളിലൂടെ കാണിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ ഞാൻ ഇതിൻ്റെ വേറൊരു കേബിളുണ്ട്. ഇത് ക്ലച്ച് കേബിളാണ്. അപ്പോൾ ക്ലച്ച് കേബിളിൻ്റെ ഡമ്മി വെച്ച് ഞാൻ കാണിച്ചു തരാം. ഈ കേബിൾ കുറച്ച് തുരുമ്പെടുത്തിരിക്കുകയാണ്. അപ്പോൾ തുരുമ്പൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ക്ലിയർ ആകില്ല. അപ്പോൾ ഞാൻ ക്ലിയർ ആക്കി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ക്ലച്ച് കേബിൾ ഇവിടെ ഡമ്മി ആക്കി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ത്രെഡ് ഫുള്ളായിട്ട് ഞാൻ പുറത്തേക്ക് എടുത്തിട്ടിരിക്കുകയാണ്. ഈ പുറത്തേക്ക് വന്നത് കൊണ്ടാണ് റിവേഴ്സ് ഗിയർ ഇട്ട് ബാക്കിലേക്ക് പോകുമ്പോൾ സൗണ്ട് മാറിയത്. ഈ ത്രെഡ് മുഴുവൻ ഇതിൻ്റെ അകത്താണെങ്കിൽ ഞാൻ പറഞ്ഞ പോലത്തെ ഭയങ്കരമായ സൗണ്ട് കാണിക്കുന്നതാണ്. നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാണ് ശരിക്കും ഈ വണ്ടിയുടെ റിവേഴ്സ് കേബിളിൻ്റെ ഇവിടെയാണ് അഡ്ജസ്റ്റ് ചെയ്യണത്. ഞാൻ ഇത് ഓൾറെഡി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് തുരുമ്പൊക്കെ പിടിച്ചാലുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടേക്കണേണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഡമ്മി ഉപയോഗിച്ച് ഇത് കാണിച്ചു തരാം. ആദ്യം 12-ൻ്റെ സ്പാൻഡർ ഇട്ട് ഇവിടെ ഒന്ന് പിടിച്ചതിന് ശേഷം ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ ഇതുപോലെ ത്രെഡ് ഈ ഗ്യാപ്പ് വരും. ഈ ഗ്യാപ്പ് ഇത്ര നമുക്ക് പുറത്തേക്ക് എടുക്കാം. പുറത്തേക്ക് എടുത്തതിന് ശേഷം ഈ ലോക്ക് വെച്ചിത് ടൈറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ റിവേഴ്സ് ഇടുമ്പോഴുള്ള സൗണ്ട് മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ വണ്ടിയിൽ റിവേഴ്സ് ഇടുമ്പോൾ സൗണ്ട് ഉണ്ടെങ്കിൽ ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സൗണ്ട് മാറുന്നതാണ്. ബജാജ് മാക്സിമ ZX റിവേഴ്സ് ഇട്ട് എടുക്കുമ്പോൾ സൗണ്ട് കാണിക്കുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ആരെങ്കിലും ഇങ്ങനെ റിവേഴ്സ് ഇടുമ്പോൾ സൗണ്ട് ഉണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് വരികയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്കും ഒന്ന് ചെയ്തേക്ക്, സബ്സ്ക്രൈബും ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ് മുനീർ ഓട്ടോക്കാരൻ.